ആകാശവാണി കോഴിക്കോട്. പൂക്കൂട, കുട്ടികളുടെ പരിപാടി. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ പൂക്കൂടയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചാലിയം MMLP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ ആസ്വദിക്കാം. ഞങ്ങൾ ചാലിയം MMLP സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഒരു പ്രാർത്ഥനാ ഗാനത്തോടെ പരിപാടികൾ ആരംഭിക്കട്ടെ. ആലപിക്കുന്നവർ ഫാത്തിമ സജ, മിസ്രിയ നാദി, ആയിഷ ഷിംന, ഫാത്തിമ നഷ. തുടർന്ന് നമുക്കൊരു കുഞ്ഞി കഥ കേട്ടാലോ? കഥ പറയാൻ നമുക്കൊപ്പം എത്തിയിരിക്കുന്നത് അഭിലാഷറിൻ. മാന്യ സദസ്സിനു വന്ദനം. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഒരു ഗുണപാഠ കഥയാണ്. എന്റെ കഥയുടെ പേരെന്താണെന്നറിയണ്ടേ? കുഞ്ഞിക്കിളി. പണ്ടൊരിടത്ത് കാട്ടിലെ ഒരു മരത്തിലായിരുന്നു അമ്മക്കിളിയും അച്ഛൻ കിളിയും താമസിച്ചിരുന്നത്. അമ്മക്കിളി കൂട്ടിൽ മുട്ടയിട്ടു അതിനെ അടയിരുന്നു. അച്ഛൻ കിളി ദിവസവും രാവിലെ പോയി അമ്മക്കിളിക്കുള്ള ആഹാരവുമായി വൈകിട്ടോടെ തിരിച്ചെത്തുകയും ചെയ്യും. ദിവസങ്ങളോളം അമ്മക്കിളി തന്റെ മുട്ടയ്ക്ക് അടയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അമ്മക്കിളിയെ അതിശയിപ്പിച്ചുകൊണ്ട് മുട്ട വിരിഞ്ഞു ഒരു സുന്ദരി കിളിക്കുഞ്ഞ് പുറത്തു വന്നു. അമ്മക്കിളിക്കും അച്ഛൻ കിളിക്കും വളരെയധികം സന്തോഷമായി. കുഞ്ഞിക്കിളി കുറച്ചുകൂടി വലുതാകുന്നവരെ അമ്മക്കിളി ഭയതുപോലെ കൂട്ടിൽ കാവലിരുന്നു. കുഞ്ഞിക്കിളിക്ക് ചിറകെല്ലാം വന്നു തുടങ്ങിയപ്പോൾ അച്ഛൻ കിളിയോടൊപ്പം അമ്മക്കിളിയും ആഹാരം തേടിപ്പോകാൻ തുടങ്ങി. കുഞ്ഞിക്കിളി കൂട്ടിൽ തനിച്ചതുകൊണ്ട് അമ്മക്കിളി വളരെ വേഗം മടങ്ങിയെത്തുകയും ചെയ്യും. കുഞ്ഞിക്കിളിയെ കൂട്ടിൽ തനിച്ചാക്കി പോകുമ്പോൾ അമ്മക്കിളി പറയും, കുഞ്ഞിക്കിളി, നീ കൂട്ടിൽ തനിച്ചാണ്, ശത്രുക്കൾ ചുറ്റുമുണ്ട്, അതുകൊണ്ട് നീ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. അമ്മക്കിളി പറയുന്നത് അതുപോലെ കുഞ്ഞിക്കിളി അനുസരിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അമ്മക്കിളി പോയി കഴിഞ്ഞ് കുഞ്ഞിക്കിളി ഒരു കാഴ്ച കണ്ടു. ആകാശത്ത് വളരെ ഉയരത്തിൽ ഒരു പരുന്ത് വട്ടമിട്ട് പറക്കുന്നു. ഇത്രയും ഉയരത്തിൽ ഒരു പക്ഷി പറക്കുന്നത് അവൾ ആദ്യമായിട്ട് കാണുകയാണ്. അവൾ അത് അത്ഭുതത്തോടെ നോക്കിയിരുന്നു. സ്വയം പറഞ്ഞു, ഹായ്, എന്താ രസം, എന്തുയരത്തിലാണ് ഈ പരുന്ത് പറക്കുന്നത്. എനിക്കും അതുപോലെ ഉയരത്തിൽ വട്ടമിട്ട് പറക്കണം. തന്റെ ആഗ്രഹം അറിയിക്കാനായി അന്ന് അമ്മക്കിളിയുടെ വരവും കാത്തിരുന്നു കുഞ്ഞിക്കിളി. അമ്മക്കിളി എത്തിയതും കുഞ്ഞിക്കിളി പറഞ്ഞു, അമ്മേ, ഞാനിന്നൊരു കാഴ്ച കണ്ടു. ആകാശത്ത് വളരെ ഉയരത്തിൽ ഒരു പരുന്ത് വട്ടമിട്ട് പറക്കുന്നു. എനിക്കും അതുപോലെ ഉയരത്തിൽ വട്ടമിട്ട് പറക്കണം. ഇത് കേട്ട അമ്മക്കിളി പറഞ്ഞു, കുഞ്ഞെ, നിനക്ക് പറക്കാൻ പ്രായമാകുമ്പോൾ ഞാൻ പറയാം, അതുവരെ നീ കാത്തിരിക്കൂ. ഇത് കേട്ട കുഞ്ഞിക്കിളിക്ക് വിഷമമായി. അവൾ അമ്മയോട് പറഞ്ഞു, അമ്മേ, എന്റെ ചിറകുകൾക്ക് അതിനുള്ള ശക്തിയുണ്ട്, തീർച്ചയായും എനിക്ക് പറക്കാൻ കഴിയും. കുഞ്ഞെ, നിനക്ക് പറക്കാൻ പ്രായമാകുമ്പോൾ ഞാൻ പറയാം, അതുവരെ നീ കാത്തിരിക്കൂ. ഇത് കേട്ട കുഞ്ഞിക്കിളി വിഷമത്തോടെയാണെങ്കിലും അമ്മ പറയുന്നത് കേട്ട് തലകുലുക്കി സമ്മതിച്ചു.
പിറ്റേന്ന് രാവിലെ അവർ രണ്ടുപേരും പോയി കഴിഞ്ഞ് അവർ പോകുന്നത് കുഞ്ഞിക്കിളി നോക്കിയിരുന്നു. അന്നും അവൾ ആകാശത്തൊരു പരുന്ത് വട്ടമിട്ട് പറക്കുന്നത് കണ്ടു. തൻ്റെ ആഗ്രഹം അടക്കാനാവാതെ കുഞ്ഞിക്കിളി ആകാശത്തേക്ക് പറന്നുയർന്നു. എന്നാൽ അത്രയും ഉയരത്തിൽ പറക്കാനുള്ള ശക്തി അവളുടെ ചിറകുകൾക്കുണ്ടായിരുന്നില്ല. അവൾ പറക്കാൻ കഴിയാതെ താഴേക്ക് തളർന്നു വീണു. ആഹാരവുമായി തിരിച്ചെത്തിയ അമ്മക്കിളി തൻ്റെ കുഞ്ഞിനെ കാണാതെ വിഷമിച്ചു കരഞ്ഞു. കുഞ്ഞിനെ അന്വേഷിച്ച് പറന്നു നടന്നു. അയ്യോ എൻ്റെ കുഞ്ഞ്, അയ്യോ എൻ്റെ കുഞ്ഞ്. ഒടുവിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ബോധമില്ലാതെ കിടക്കുന്ന തൻ്റെ കുഞ്ഞിനെയും വാരിയെടുത്ത് അമ്മക്കിളി കൂട്ടിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്കിളിക്ക് ബോധം വന്നു. ഉണ്ടായ സംഭവമെല്ലാം അവൾ അമ്മയോട് പറഞ്ഞു. കുഞ്ഞെ, നീ കുറച്ചുകൂടി കാത്തിരിക്കൂ, നിനക്കും അതുപോലെ മനോഹരമായി പറക്കാം. അമ്മക്കിളിയുടെ വാക്കുകൾ കേട്ട് കുഞ്ഞിക്കിളി കാത്തിരുന്നു. ഒടുവിൽ അമ്മയോടും അച്ഛനോടും കൂടെ അവൾ ആ കാട് മുഴുവൻ പറന്നുല്ലസിച്ചു. കൂട്ടുകാരെ, മുതിർന്നവരുടെ വാക്കുകൾ വില കൽപ്പിക്കണം, അല്ലെങ്കിൽ ആപത്ത് വഴിയേ വരും. ഇനി നമുക്കൊരു സംഘഗാനം കേൾക്കാം. പാടുന്നവർ ആയിഷ ഷിംന, ഹെയ്സ പി ടി, ജസ ഫാത്തിമ, ഫാത്തിമ സജ, അഫ്ലഹ, റയ സാജിദ്, ഫാത്തിമ ഫിദ. സ്വാതിതൻ സംഗീതം തഴുകിയൊഴുകുന്ന സ്വരമഞ്ജിമയം മലയാളമേ, മരതകമണിയുന്ന ഹിമവാന്റെ മകുടിയിൽ സുന്ദര വിരൽ തൊട്ട പുണ്യനാടേ, സ്വാതിതൻ സംഗീതം തഴുകിയൊഴുകുന്ന സ്വരമഞ്ജിമയം മലയാളമേ, മരതകമണിയുന്ന ഹിമവാന്റെ മകുടിയിൽ സുന്ദര വിരൽ തൊട്ട പുണ്യനാടേ, മയൂര സന്ദേശം മണിവീണമീട്ടി മഴവില്ലിൻ ചാരുത തീർത്തനാടേ, മഴവില്ലിൻ ചാരുത തീർത്തനാടേ, സ്വാതിതൻ സംഗീതം തഴുകിയൊഴുകുന്ന സ്വരമഞ്ജിമയം മലയാളമേ, കിളിമകൾ പാടിയ കളമൊഴി കേട്ടും ദ്രുതകാകളി കവിതകൾ മൂളിയും, കിളിമകൾ പാടിയ കളമൊഴി കേട്ടും ദ്രുതകാകളി കവിതകൾ മൂളിയും, തുഞ്ചന്റെ തൂലിക വാഴ്ത്തിപ്പാടിയ കളിവഞ്ചിപ്പാട്ടിന്റെ ഈരടിക്കൊത്തു നീ ചാഞ്ചാടിയാടി രസിക്കയല്ലേ, കതിരണിയും പാടത്ത് കതിർമണി തന്മേളത്തിൽ കഥകളി പദം പാടി തിമിർക്കയല്ലേ, കഥകളി പദം പാടി തിമിർക്കയല്ലേ. ആ ആ ആ గమగ సాగ మా ప ప మ పని ప మా గమ ప మ గ స గమగ సాగ మా ప സ്വാതിതൻ സംഗീതം തഴുകിയൊഴുകുന്ന സ്വരമഞ്ജിമയം മലയാളമേ, സ്വരവാഹിനിയായി സ്വർഗപ്രവാഹമായി തഴുകിയുണരുകയല്ലേ നീ, സ്വരവാഹിനിയായി സ്വർഗപ്രവാഹ
സ്വരമഞ്ജിമയം മലയാളമേ. കളഭ ചാർത്തണിഞ്ഞൊരു കന്യാകുമാരിയെ തഴുകിയുറക്കുന്ന കാറ്റുമായി. കളഭ ചാർത്തണിഞ്ഞൊരു കന്യാകുമാരിയെ തഴുകിയുറക്കുന്ന കാറ്റുമായി. വരവർണ്ണിനികളായി ചരണങ്ങൾ പാടി മഹിതയാം നിന്നെ നമിക്കയല്ലേ ഞങ്ങൾ. മഹിമകൾ പാടി സ്തുതിക്കയല്ലേ, മഹിമകൾ പാടി സ്തുതിക്കയല്ലേ. ആ അടുത്തതായി ഒരു കന്നഡ പദ്യം കേട്ടു നോക്കാം. ആലപിക്കുന്നത് മിശ്രിയ നാദി. ನಮಸ್ಕಾರ. ರಾಗವಾಂಗನ ಹರಿಶ್ಚಂದ್ರ ಕಾವ್ಯದ ಭಾಗ ಕಥಾ ಸಂದರ್ಭ ರೋಹಿತಾಕ್ಷನ ಮರಣ. ವಿಷದ ಹುಗಿಯೊಯ್ದು ಹಸುರಾದ ಮೈ ನೀರಿನೊರೆಯೊಸರುವಗಲ್ಲಂ ಕಂದಿದು ಗುರ್ಕಳ್ ಅರಿದಿರಿದ್ದ ಗುರುವಿಸುವಗಳ್ ಹರಿದು ಹುಲು ಹಿಡಿದ ಹರಹಿದ ಕೈಗಳ್ ಉಂದು ಹುತ್ತುಣ ಹಡಿಯದೆ ಹಸಿದು ಬೆಂಗಡರ್ ತಪಸುದ್ ಅಗಡ ಕಡ ಮಡಿದ ಗೋಣ್ ತಿಸಿಗುರುಳಿ ಹುಡಿ ಹುಕ್ಕು ಭರತವಾಯಿ ವಿರಸಂದು ಬಸವಳಿದ ನಿಜ ಸುಧನ ಕಂಡಳು ಹರಿಶ್ಚಂದ್ರರಸಿ ಹುತ್ತಿನ ಮುದಲೊಳು ಕಂಡ ಕಾಣ್ಕಿಯೊಳು ಶಿವ ಶಿವ ನಿಂದ ನಿಲವಿನಲಿದಿಂದು ಗಿಡಿದಳು ಮೇಲ ಹೊರಳಿದಳು ವಿಗಿರಪ್ಪಿಕೊಂಡು ಹೊಟ್ಟೆಯನ್ನು ಹೊಸೆ ಹೊಸಿದು ಮೋರೆಯ ಮೇಲೆ ಮೋರಿಯಿಟ್ಟು ಊದುರಳಿ ಮುಂಡಾಡಿ ಮುದುಗೈದು ಓರೆಂದಿಗರಿದು ಕರದಂಡಲಿದು ಲೆಲ್ಲಿಗರಿದತ್ತತ್ತು ಬಲವಳಿದು ವಿಂಡಾಗಿ ജീവവിക്കുംബാസയം തേൻകുദാനങ്ങളും ബകിതളു ലലനെ മൂകിനുള്ളുസുറനു ಹೊಳ್ಳಯಳು ಹೊಯ್ಲನು ಉಗುರುಳು ರಜವನು ಎದೆಯೊಳು ಅಲ್ಲಾಟಮಂ ಕೈಯ ಮೊದಲಳು ಮಿಡುಕನು ಅಂಗದಳು ನೋವನು ಅಕ್ಷಿಯೊಳು ವೀಳ್ಪಂ ಬಾಳದೊಳುವೆ ಮರನು ಲಲಿದ ಕಂಡದೊಳಲುಗನು ಅಂಗಿಯೊಳು ಬಿಸಿಯನು ಅಂಗಳಿಗಳುಳು ಜಿಡುಕನು ಉಂಗುಡುದಳು ಅರುಣಾಂಬುವಂ ಸಲೆ ನಾಳಗಳಿ ಬರುಮದಳಿ ಬಲ್ಪನಾರೈದು ಕಾಣದೆ ನುಂದಳು ಹಡಿದುಡಲು ಹುಡಿಯಾಯ್ತು ಮಗನೇ ಮಗನುಂಡಿಂದು ಕಡಗಿ ಹೆಚ್ಚುವ ಮನಂ ಹೊತ್ತಿ ಹೊಗಯಿತ್ತು ಬಿಡದಡರ ನಿಟ್ಟಿಸಿ ನಲಿವ ಬಿತ್ತಿ ಕಿಟ್ಟಿದು ಸಾಂಗಿ ಪುಳಗಿಸುವ ಕರಣಗಳು ಕಡಿವಡದು ಹೊಸದು ಹೆಸರುಗಳು ತಿಪ್ಪ ನಾಲಗೆಯ ಕುಡಿ ಮುರುಡಿದು ನುಡಿಯ ನಾಲಿಪ ಗಿವಿಯ ಹಡಿಗಿತ್ತುದು ಎಲೆ ಕಂದ ಇಂದಿನುತ್ತ ಇಂದು ಮುಗಿ ಮರುಗಿವಾವಿಟ್ಟಳು ಸಿರಿಹೋದ ಮರುಗವನು ನಿಲೆಗೆಟ್ಟ ಚಿಂದಿಯನು ಪರದೇಶಮಂ ಹೊಕ್ಕ ನಾಚಿಗೆಯನರಿಯದೆ ಅನ್ಯನ ಮನೆಯ ತುತ್ತಾಗ ಭಂಗವನು ನಿನ್ಮಯ್ಯಗ ಜ್ಞಾದವಾದೊಳ್ಳನು
ನಿರಿದು ಮನಿಯವರೇದಿ ಕರಗರಿಪ್ಪ ದುಃಖವನು ದರಳ ನಿನ್ನನ್ನೋಡಿ ಮರಿದು ಪರಿಣಾಮಮಂ ಧರಿಸುದ್ದಿಪ್ಪ ಎನ್ನಗೋಣಂ ಕೊಯ್ದೆ ഇന്നാര നോടി മരിത പിനിന്തളു അതിലെച്ചി കെട്ടന്യരാളാകി ദുടിതു ദാവതി കൊണ്ടു ധനവനാർജിಸಿ ഹരിശ്ചന്ദ്ര ഭൂപതി നമ്മ ಬಿಡಿಸುವಾರ್ತದನ ಮೋಹಿದಿನ್ ಹಸಿವು ನಿದ್ದೆಯಂ ತುಡಿದು ಒಂದು ಸುದನ ಕರೆ ಎಂದಡಿ ಏನಿಂಬೆ ಆವುದ ತೋರಿ ಪದಿಯ ಮರುಗವನು ಮರಿಸುವನು ಉಗ್ರಾಹಿಗಾಹುತಿಯಾದ ನಿಂದು ಪೇಳ್ವನೆ ಎನೆಕ್ಕಂದ ಇಂದಿಂದು ಮುಗಿ വാവിട്ടളു. ധന്യവാദಗಳು. ഇനി ഒരു മാപ്പിളപ്പാട്ട് കേൾക്കാം. മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ഇശൽ ആലപിക്കുന്നത് ജസ ഫാത്തിമ. ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവാൽ ഹാറേ ധൂമെത്തിടുക ഈരാറുമൊത്ത ഷഹ ബാരാൽ പോറുത്ത പിറകെ ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായ് ഹാറേ ധൂമെത്തിടുക ഈരാറുമൊത്ത ഷഹ ബാരാൽ പോറുത്ത പിറകെ തക്കോവർ ഹാമിദരും മിക്കോർ സഹാബികളും ഒക്കായിരിക്കും പൊഴുതിൽ ജാസൂസൊരുത്തർ ബരെ യാസീൻ നബിക്കൊരു വിശേഷം ബിരുത്തി പൊരുളായി ബക്കാതെ സാവർ ബൈറുക്കാ കേറിയ ചാരക്കാടെ പൊന്നു ചുമയാ വാരുന്നു വാതി ബദർ ചേരുന്നവർകൾ തിഹം ഊരിന്നൊരുങ്ങി ഹറജ ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായ് ഹാറേ ധൂമെത്തിടുക ഈരാറുമൊത്ത ഷഹർ ബാരാൽ പോറുത്ത പിറകെ മിക്കാതെ ഷാമഹർ എക്കേശുവാനും സവു ദാക്കറുകളാമുമൊരുമീ നിഫ്റാറ വർക്കടവേ കഫിയായ മൂപ്പനബു സുഫിയാന ദണ്ട് മുറയായി ഒരേ തരിത്ത് നബി അറികോരിൽ ഉറ്റുടനെ തരമാൽ പുറപ്പെടുകലായി ഉറ്റക്കാവാഫിർ മുതൽ പറ്റിപ്പാറിപ്പതിന് മുറ്റിത്തിരക്കി നടയായി ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായ് ഹാറേ ധൂമെത്തിടുക ഈരാറുമൊത്ത ഷഹർ ബാരാൽ പോറുത്ത പിറകെ അരിമാനെ ബി സ്വഹാബും വരുന്നുണ്ടാറിന്തവർകൾ ഹരി കണ്ടോ വേട്ടപടി പോൽ ആയി പശന്തടവേ പോയി കടന്ന് ബദർ മായാകൂലങ്ങൾ ക്ഷണമാൽ തരമക്കാതാ വിവരം തരിമുത്ത് ത്വാഹ നബി തിരികെ സ്വഹാബുറജിയായി തൊയ്ബാത്താലത്തണവിൽ ഹൈറാലിരിക്കുന്നിനി കതറാവി ചെപ്പിവിടലായി ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായ് ഹാറേ ധൂമെത്തിടുക ഈരാറുമൊത്ത ഷഹർ ബാരാൽ പോറുത്ത പിറകെ നരി പോലെ തീർത്തുരുവ് ഉരമാൽ ഹൂദിത്തപടി പെരികാബായിത്ത് ഹർബായ് നാമക്കാവാഫിറുകളും കേമിത്തെ നൂഹുകളും ഷാമുക്ക് ചേർന്ന് ഷറഫായ് ഷറഫെന്ന ഗർക്കവരെ അറുളും കീഴ്ത്തിവിടം സർവം കഴിത്തു സഭയിൽ സച്ചായ താജറുകളിൽ കച്ചോടമാടി മിക മെച്ചായ ലാഭമുളവായ് ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായ് ഹാറേ ധൂമെത്തിടുക ഈരാറുമൊത്ത ഷഹർ ബാരാൽ പോറുത്ത പിറകെ ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായ് ഹാറേ ധൂമെത്തിടുക ഈരാറുമൊത്ത ഷഹർ ബാരാൽ പോറുത്ത പിറകെ. ശുക്രൻ.
പ്രമുഖ ഇംഗ്ലീഷ് കവി റോബർട്ട് സദയുടെ ഒരു കവിതയായാലോ? അവതരിപ്പിക്കുന്നത് ഫാത്തിമ സജ്ജ. Today I am going to recite a poem, The Inchcape Rock, written by Robert Sadey. No stir in the air, no stir in the sea. The ship was as still as she could be. Her sails from heaven received no motion. Her keel was steady in the ocean. Without either sign or sound of the ship, the waves flowed over the Inchcape Rock and by. In the storm, it floated and swung, and over the waves its warning rang. When the rock was hit by the surge's swell, the runners heard the warning bell, and then they knew Polia's rock and blessed the abbot of Ababrothak. The sun in heaven was shining gay. All things were joyful on that day. The seabirds screamed as they wheeled round, and there was chants in the sound. The bow of the Inchcape bell was seen, a darker speck on the ocean green. So Ralph the rover walked his deck, and he fixed his eye on the darker speck. He felt the cheering power of spring. It made him whistle, it made him sing. His heart was made full to access, but the rover's myth was weakness. His eye was on the Inchcape flood. Could he, my man, put out the boat and row me to the Inchcape Rock, and I will float the abbot of Ababrothak. The boat is lowered, the boatman row, and to the Inchcape Rock they go. So Ralph bent over from the boat, and he cut the bell from the Inchcape flood. Down sank the bell with a gargling sound. The bubbles rose and burst around. Good Sir Ralph, the next who comes to the rock won't bless the abbot of Ababrothak. Sir Ralph the rover sailed away. His courtesies for many a day, and now ground rich with plunder store. He steers his course for Scotland's shore. So thick a haze overspreads the sky, they cannot see the sun on high. The wind had blown again whole day, and evening had died away. On the deck the rover takes his stand. So dark it is this in our land. Good Sir Ralph, it will be lighter soon, for there is the dawn of the rising moon. Can't hear, said one, the breakers roar, for methinks we should be near the shore. Now where we are, I cannot tell, but I wish I could hear the Inchcape bell. They hear no sound, the swell is strong, though the wind had fallen, they drifts along, till the vessel shrieks with a shivering shock. Who cries, it is the Inchcape Rock. Sir Ralph the rover tore his hair. He cursed himself in despair. The waves rushed in every side. The ship is beneath the tide, but even in his dying fear, one dreadful sound could the rover hear. A sound as if with the Inchcape bell. The devil below was ringing his knell. അവസാനമായി നമുക്കൊരു അറബി പദ്യം ആസ്വദിക്കാം. അവതരിപ്പിക്കുന്നത് ആയിഷ ലിസ. بلاء من الله أو أذاك من عند الله ما تكفير من الأمهات والأطفال في نومهم وانهدمت الديار منزل في نهيار والأرض بعينات يصف الشاعر شرف الدين فاروقي هذه واقعة في بحر رمل أوزانه فاعلات فاعلات فاعلو فاعلات فاعلات فاعلو ما لك يا كريتي في نومك أهلكوها كل روح سرمدا كنت منارا أمام زعيرين أنت تبكي الأجمعين كابدا عين بيتي والي كريتي موت فجئ الأركاه مجردا هذه نكمة ربي منذرا
كم وكم حادثات وجدا يا سهولي أي فعلوا لكيولي عيش حب أرمدا إذ سرت يا شهيدي من ترى فيك عز فيك صبر زاعدا في حياة وممات هم سواء في جواره مكرمون جيدا ميتهم فوق ماء طافيا أنا كأنشا ليار باردا كفلسطين فيك شهداء الجنان عند ربي عاش فيها خالدا لنكروبا ونكوبا يهتو ربي نجري من بلايا أبدا كل نفس هالك في أرضه ربي وفق للمنايا أجودا ربي عافر كلهم أي شهداء. ശ്രോതാക്കളെ, നിങ്ങൾ ഇതുവരെ കേട്ടത് ചാലിയം MMLP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ പൂക്കൂട ഇവിടെ സമാപിക്കുന്നു. പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30